ഘോരദം ശ്രിതാ പ്രതീത ദിഗ്വിദിക്തട പ്രചണ്ഡ വഹ്നിലതാ സഹസ്ര ശത സഹസ്ര കോടി കോടി കേസര പ്രഭാസമാന വജ്രനാര സിംഹതേ നമോ നമഃ നാരസിംഹതേ നമോ നമഃ. Thank you.
കണ്ടിക്കുമ്പോഴോ ഏ ഭഗവാൻ കണ്ടിക്കുമ്പോഴോ ആവശ്യമുട്ടിന്നിരിക്കുന്ന മട്ടകത്തെ നൂറ് കൊണ്ടളന്നിട്ട് കണക്കാക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ? കല്യാശിക്കകത്ത് ഗുരുദ്രാമാരെ ഗുരുദ്രാമാരെ താമസമ്പിടിമാരെ ഗുരുദ്രമാരെ വേണ്ടത് അല്ലാതെ അഹം എന്ന് നിൽക്കുന്ന ഭാവമല്ല. ആർക്കറിഞ്ഞു നിൽക്കുന്ന മഹാശരീരം ഒരു മഹാവിഷ്ണുമൂർത്തി നിങ്ങളെ കണ്ട് കുതിച്ച് ഏറ്റെടുത്തിരിക്കുന്നതായ അല്ലേ കല്ലകത്ത് അല്ലേ ഋഷഭഞ്ചകമായിരിക്കുന്ന മഹാവിഗ്രഹമായിട്ട് നിങ്ങളായ മനോമുരത്തിന് തന്നെയാണ് ഭഗവാൻ യാതൊരു വേദനകളും തീർക്കണം, കൊടുക്കേണ്ടതായ വാണകളും ഭക്ഷണയും ഒക്കെയും കൊടുക്കണം. ഭാരത പ്രസാദം ആധാരമായി അതിനുവേണ്ടി കാര്യം നന്നാതി ഭഗവാൻ മതിച്ച പ്രതിയാണ്. ആ മതിച്ച പ്രതിയോടാണ് ഭഗവാൻ ആയോധനം ചെയ്തത്. ആ ആയോധനം ചെയ്ത അനുഭവത്തിൻ്റെ അല്ലേ അത്മാത്രമായിരിക്കും നമ്മൾ നിങ്ങൾക്കെല്ലാം പങ്കുതരണം. ഭഗവാൻ ശേഷം ജലങ്കയ്പനാർ വെള്ളുമൂശേരി അതെ എന്ന് വേണ്ട അല്ലേ ശേഷം ഗുണമൂത്രന്മാരെ കൂട്ടത്തിൽ ആടിമാരെ ഇവരോട് തന്നെ കൊടുത്തു തന്ത്രിമാരൊടുത്തു. എങ്ങനെ ഭഗവാൻ ഇവിടുന്ന് തന്നെ സർവ്വതും പൂർണ്ണമാക്കട്ടോ ശേഷം എൻ്റെതായ അതെ ഇവിടുന്ന് തന്നെ പൂർണ്ണമാക്കട്ടോ. നിങ്ങളുടേതായ സഭാംഗണത്തെ ഒന്ന് ഭഗവാൻ ഇവിടെ തന്നെ കാണട്ടോ. ശേഷം അവിടെ പോയ മാട് മുഖം ചേരാലോ മുഖം ചേരുന്നത് അവരെയാവട്ടെ. ചെറുമുടുത്തു പോവാ എൻ്റെ ത്രിവിധമ്പിമാരും കുന്താഹിന്മാരും ഏ പാശുഭീഷണം കൊണ്ട് അല്ലെ എൻ്റെ വിത്താഭിഷമ്പിമാരും അല്ലേ ശേഷമുള്ളത് അനുഭവത്തിൻ്റെ ഉദ്യത്തിന് ഉല്യത്ര ഭാഗവൻ അല്ലേ ശേഷം ആ കുടുക്കാടുത്ര ഭാഗവൻ എന്നിരിക്കുന്ന അനുഭവത്തെങ്കിലും ത്രിവിധമ്പിമാരെ എങ്ങനെ ഭഗവാൻ എന്നിരിക്കുന്നതായ മഹായാശക്തിയെ കണ്ണുകൂടെ കണ്ടു നിങ്ങളെ സന്തോഷം വരുത്തി ഗജവശം ആധാരമായിട്ട് പാടിക്കുന്ന മഹാത്മങ്ങളാണ് ഇന്നത്തെ അനുഭവത്തിൻ്റെ തുറന്ന ദേശം നോക്കി കൃഷികളെല്ലാം പാടിയിട്ടുണ്ട്. ഇങ്ങനെ ഭഗവാൻ എന്നിരിക്കുന്നതായ ഈ അനുഭവത്തിൽ അല്ലേ നവരാത്രിയും പൂരവും ചിങ്ങമാസത്തിലെയും രണ്ടാം ദിവസങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പ്രവചനാധാരമായിട്ട് വീരമാസം എന്നിരിക്കുന്നപ്പോൾ തന്നെ ഏറ്റെടുത്തിരിക്കുന്നത് വളരെയോ തന്നെയാണ് ആധാരമായിട്ടും മലോകരി പോകുന്നതായ ഈ മഹാസലമായിരിക്കുന്ന വാൽത്താനുഷ്ഠാനമാധാരമായിട്ടും ശ്രീ ജവട്ടിത്താരി പിടിച്ചിരിക്കുന്നതായ സ്ത്രീകളും അത് വഴാക്കാൻ നടക്കുമെന്ന് ഗായകരായ മുൻപൂരുക്കന്മാരാകും നിങ്ങൾക്ക് ഏവർക്കും മൂവായിരത്തിനും വേണ്ട മഹാഭാഗ്യത്തേത ഈ സർവീശ്വരൻ തന്നിരുന്നാറായിരിക്കട്ടെ. സുബ്രഹ്മണ്യന്റെ തന്ത്രി ഉണ്ടോ? മണിക്കര വിഷ്ണുദേവന്റെ തന്ത്രി ഉണ്ടോ? ഇല്ല അല്ലേ. ശേഷം തന്ത്രിമാരെ തന്ത്രിമാരെ തന്ത്രിമാരോ എങ്ങനെയാ തന്ത്രിമാരെ
ശിവൻ തന്നെയാണോ മുത്തിമാരെ? ഒരു വേളയെങ്കിലും ആണല്ലേ മഹാവിഷ്ണുമുക്കി നിന്നിരിക്കുന്ന മഹാചൈതന്യത്തെ, നിങ്ങളിൽ നിന്നിരിക്കുന്ന മനസ്സുകൊണ്ട് അതെ കണ്ടതായ ഭഗവാന്റേതായ മഹാവിഗ്രഹത്തെ ഇന്നാ പൂർണ്ണാവതാരമായിട്ട് പുനരൂപത്തിങ്കൾ നിങ്ങളുടേതായ കണ്ണുകൊണ്ടൊന്ന് കാണാൻ സാധിച്ചു അല്ലേ? അങ്ങനെയുള്ളതായ ആ സ്പർശനവും ദർശനവും സാധ്യമാക്കി തന്നിരിക്കുന്നതായ ഈ പുണ്യമുഹൂർത്തത്തിങ്കൾ അഷ്ടാരവിഷാർമാധാരമായിട്ട് അഗ്നിയോട് ചേർന്നിരിക്കുന്നതായ ഭഗവാൻ, അഗ്നിയോട് അയോധനയായിരിക്കുന്ന അവരദേവത ശിവൻ തന്നെയാണോ ഇല്ലെന്നാലും മണ്ണമിനെ ആധാരമായിട്ട് ശിവൻ തന്നെയാണോ തന്ത്രിമാരെ? മലയാളം 32 ആറുശേരി 64 ഗ്രാമം 14 പതിനാല് ഗോത്രം 36,000 തന്ത്രിമാർക്ക് വനത്തിന്റെ ബ്രഹ്മത്തിന്റെ മുടിക്കിന്റെ വൃക്ഷത്തിന്റെ മൂലം അഞ്ചക്ഷരി മന്ത്രത്തിനും കാറ്റ് ബ്രഹ്മകൊണ്ടും ഉൾക്കരുത്താവനാണ് വരെ അഗ്രഹം പേരാറ്റൽ മണർപ്പത്ത് വെച്ചിട്ട് കായത്തിൽ നിന്നിരിക്കുന്ന വജക്ഷയും 64 കലാ വിദ്യകളും, നാലവസ്ഥ നിശീലാടം ദേവോർദ്ധനം, ആറവസ്ഥ നിരുക്തം കൽപ്പം അലങ്കാരം, അല്ലെ ചിത്രം യേന്ദ്രം മന്ത്രം തന്ത്രം സാരംഗം തരംഗം ഹിപാനി കുശിത കൗശല്യം പതിർമാണം തന്ത്രമാണം, അല്ലെ സംഭാസം സുഭാസം യോഗാഭ്യാസം ത്രികാലജ്ഞാനം പരമശിവാഗ്രഹം അക്ഷരം ലക്ഷണം ലിഖിതം പിടിതം ഗാന്ധർവം, അല്ലെ വേദം വേദാന്തം തർക്കം ചൂഷ്യം മഹാചൂഷ്യം എന്നുവേണ്ട 64 കലാവിദ്യകളും അല്ലെ ഉപദേശിച്ചു തന്നിരിക്കുന്നതായ മഹാവിഷ്ണുമൂർത്തി ആ ജപതഗ്നിപുത്രനായിരിക്കുന്നതായ പരശുരാമന്റെ കാലത്തിങ്കൾ തൊട്ടിരിക്കുന്ന പുണ്യമാണ് വിഗ്രഹിക്കുന്നു. നിങ്ങൾ നിൽക്കുന്ന മനോമൂലത്തിങ്കൾ, നിങ്ങൾ നിൽക്കുന്ന സന്ധ്യാവന്തരക്കളൊക്കെ വേണം, നിങ്ങളുടേതായ സരസ്വതി യാമത്തിങ്കൾ ഇതൊക്കെയും നിങ്ങൾ പരാഹരണം ചെയ്യാറുണ്ടോ സത്യമാനെ? നിങ്ങളുടേതായ ക്ഷത്രിയാണ്, നിങ്ങളുടേതായ ഭക്തിയാണ്, നിങ്ങളുടെ കർമ്മത്തിന്റെ സുഹൃതമാണ് ഞങ്ങളാകുന്നതായ ശാലഗ്രാമ ദേവന്മാരുടേതായ ജീവനാധാരം. അറിയാമല്ലോ എല്ലാം വലത്തി വേദധാരികളാണ് നിങ്ങൾ, അതെ നാരായുധനായിരിക്കുന്ന നാരായണൻ വലത്തി വേദം ധരിക്കാൻ അല്ലെ നിങ്ങൾക്ക് മാത്രമേ തന്നിട്ടുള്ളൂ അല്ലേ? ധർമ്മ ക്ഷത്രിയനാണെങ്കിലും കർമ്മം കൊണ്ട് ബ്രാഹ്മണനായിട്ട് മാറി നിങ്ങൾ, സ്വഭാവം കൊണ്ട് ബ്രാഹ്മണൻ തന്നെയാണ്. ആണോ തിരുവാരെ കർമ്മം കൊണ്ട് ബ്രാഹ്മണനായാൽ പോരാ, സ്വഭാവം കൊണ്ട് വേണം അല്ലേ? ലക്ഷണം ശ്രീ ദയാ ദാനം ഇതൊക്കെയുമാണ് കർമ്മം എന്ന് ആദിക്കാറുണ്ടോ ദൈവത്തിങ്കൽ? അല്ല എല്ലാം മകളിൽ നിന്നുണ്ടാകട്ടത്തിനകത്ത് എന്റെ മഹാലിംഗീശ്വരൻ എന്നിരിക്കുന്ന മഹാകാരുണ്യമൂർത്തി വെച്ചിരിക്കുന്നതായ ഈ പുണ്യത്തലത്തിനകത്ത് വീരനാളദൈവം പുരുതുമുണ്ട്, അല്ലേ എന്റേതായ സുബ്രഹ്മണ്യസ്വാമിയുണ്ട്, എന്റേതായ ശാലഗ്രഹമൂർത്തിയാകുന്ന വിഷ്ണുവുണ്ട്, അതെ അവിടെ പുറത്ത് വന്നിപ്പാൻ അവതാര ശൈതന്യമാണ് മഹാവിഷ്ണുത്തിങ്കൽ നിങ്ങൾ നിരക്കുന്നതായ ഭക്തി ശ്രദ്ധവുമായ വിനയങ്ങളെല്ലാം കൂട്ടി നിർത്തിക്കൊണ്ട് അല്ലെ ഏജനം യാചനം ധാനം പ്രതിഗ്രഹം പ്രാണായാമം പ്രത്യാഹാരം ധ്യാനം ധാരണം സമാധിയായിരിക്കുന്നതായ അഷ്ടംഗ യോഗങ്ങൾ ചെയ്തുകൊണ്ട് ധ്യാനം ചെയ്യുക, ധ്യാനം വാങ്ങുക, വേദം പഠിക്കുക, വേദം പഠിപ്പിക്കുക, അല്ലെ അശ്വത്വപ്രശ്നം ഗോപൂജ ഗായത്രി ജപം ഒത്തിലും കലിയുഗത്തിങ്കൽ നിങ്ങൾക്ക് സഖ്യമാക്കി തന്നിരിക്കുന്ന പരവേവതിയാണ് ഈ ജഗ്നിയന്ത്രം. അത് ഗംഗയും ഗായത്രിയും അല്ലേ അതേ ശേഷം ഗംഗയും ഗായത്രിയും ഗീതയും നിങ്ങളുടെ കോവളം കാലം കഴിഞ്ഞാകാംക്ഷ വണ്ണം കൊള്ളാം. ഈ ജഗ്നിയന്ത്രാവ് നിങ്ങൾക്ക് ആധാരമായിട്ടുണ്ടാകും. കവളക്കാരനുണ്ടോ? കവളക്കാരാ കവളക്കാരനുണ്ടോ? ഇല്ല. ശേഷം മൂവായിരത്തിങ്കൽ കൈകുറുത്ത വാടകളുണ്ടോ? വീടുകാരത്ര വാടകളുണ്ടോ? അതിനകത്ത് വാടകളുണ്ടോ? അധികൃത മഹാലിംഗീശ്വര അനുഭവത്തിൽ പന്നോത്രവാണവരുണ്ടോ? കഴിഞ്ഞുത്രവാണവരുണ്ടോ? തീരോത്രവാണവരുണ്ടോ? എങ്ങനെ വെള്ളിപ്പടത്രവാണവരുണ്ടോ? ഇതിനുവരുത്ത ആരുമില്ലല്ലോ. ഏ വിത്താവും നടുവീടും കൊല്യവും പുതുക്കാടി അല്ലെ നടുവീടും അല്ലാണ്ട് വേറിട്ട് മൂവാരമൊന്നും ഇല്ലല്ലോ. പതി ചേർന്നിട്ട് എല്ലാം നിങ്ങൾ നിൽക്കുന്ന വടവൃക്ഷത്തിൽ നിന്നിട്ട് പറഞ്ഞിരിക്കുന്ന ശാഖകളാണല്ലോ. ശാഖോപശാഖകളെല്ലാം കൂടിപ്പിരിയുമ്പോഴും മഹാവൃക്ഷമായിട്ട് മാറ്റിയിട്ട് ആൾക്കാർ വിത്താലം മഹാവിഷ്ണു അവിടെ ാണ് ഡോക്ടറാണ് അത് സുന്ദരത്തെയും നീക്കി തരുന്നവരാണ് പരത്താം അങ്ങനെയുള്ള
ായിരിക്കുന്നതായ ഭഗവാൻപിടിച്ചിരിക്കുന്ന പ്രതി ആധാരമാണ് മുണ്ടോട്ട് രാമണ്ടോ വേനാർക്ക് രാമണ്ടോ വേറെ ദൂഷ്യണ്ടോ മണ്ണൂർ ദൂഷ്യണ്ടോ മണ്ണു ദൂഷ്യണ്ടോ ആധാരമായിട്ട് ഇവിടെ വയർപ്പത്ത് രാമണ്ടോ ഇവിടെയാണ് കരിപ്പാട്ട് അല്ലേ കരിപ്പാടാമല്ലേ ുംകുമാരോടും എല്ലാം പുതിയോടും അനുഭവത്തിൽ വെച്ചിട്ടാണ് ഭഗവാൻ ചൊല്ലുന്നത് കേട്ടോ. അദ്ദേഹം മൊഴിയിൽ ചെയ്യാറെ കൊണ്ടും ആദ്യത്തിന് വേണ്ട ഭാഗ്യം ഇവരോട് സന്തോഷം എന്തിരിക്കുന്ന അനുഭവത്തിങ്ങൾ അനുഭവത്തിൽ വെച്ചിട്ട് തന്നിരിക്കുന്ന മഹാമുഖ്യമാണ് അതേ സന്തോഷം അനുഭവത്തെങ്കിലും അവരുടെ വെള്ളച്ചാലുകളെത്തിരിക്കുന്ന അനുഭവത്തെങ്കിലും അവർ വെള്ളത്തിന് അനുഭവത്തെങ്കിലും അനുഭവത്തെങ്കിലും അറുപത് ഗ്രാമം തന്നെ ഇവിടെ ഒമ്പതില്ലേ ഒമ്പതിന് പതിനാലിന് ആവട്ടെ ദോഷമായി ഒമ്പതില്ലേ ഭക്തന്മാർ കുടിപ്പിരിയുടെ യോഗസ്ഥാരമായിട്ട് പരന്താമനം ധരിക്കുന്ന ഫലകർമ്മമാണല്ലോ ജീവിക്കുന്നത് ഭക്തത്തെ സംരക്ഷിക്കാം ഒമ്പതിലെ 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 അവരോട് തന്നെ സന്തോഷമായി ചെറു നഗരത്തെ സമുദായത്തിലാരാണ് വിശ്വർമാവേ സന്തോഷമായി വിശ്വർമാവേ വിശ്വർമാവേ സന്തോഷമായി ഭരരായി വേണ്ടോ ഇല്ല അല്ലേ ചില പതിനെട്ടിൽ ചെറുക്കാരന്മാരെ കൂടെ മഴയ്ക്ക് വളരെയവരും തിരുവനോട് ഒത്തരേ വരികയും മഹാചൈതന്യമാകുന്നു മഹാവിഷ്ണുമൂർത്തി സംരക്ഷണ മൂർത്തിയായിട്ടുണ്ട് ൂറക്കലയോട് തന്നെ ചെട്ടുകളും യമനകുടന്മാരും എന്നിരിക്കുന്ന അനുഭവത്തിങ്കൾ പരമാർത്ഥമായി തന്നിരിക്കുന്ന മഹാപുണ്യമാണ് ചില പത്തുടിക്കാരാ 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 സന്തോഷമായി കേട്ടോ. അതുകൊണ്ട് വേണ്ടായ ആ തടിയിലത്തെ ശല്യത്തിനെ പറ്റി ജീവിക്കുന്ന പുണ്യമായിട്ട് എന്നും സൂക്ഷിച്ചു വെക്കാറായിരിക്കട്ടെ കേട്ടോ. ശേഷം നാലാമത്തെ വൈദ്യനുണ്ടോ വയ്യ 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 സന്തോഷമായി നാലാമത്തെ വൈദ്യന്മാരുടെ അനുഭവങ്ങളാണല്ലോ അവരുടെ ജനക്കഴിഞ്ഞ അഭവാനം നികത്തണ്ട ഭൂമിപുത്രന്മാരെ ഭൂമിപുത്രന്മാരെ സന്തോഷമായി എല്ലാ ഇങ്ങനെയുള്ളതായ വാഗ്ദാനം ധരിക്കുന്നതായ മഹാപവിത്രമായിരിക്കുന്ന പുണ്യസ്ഥമാധാരമായിട്ട് സന്താവനാശകം തന്നിരിക്കുന്ന മഹാപുണ്യമാണ് രക്ഷിക്കാം ഏവരോടും തന്നെ രക്ഷിക്കാം സന്തോഷമായി സന്തോഷമായി ചേട്ടൻ പ്രവാചകളെ പൈതങ്ങളെ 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 ഇവരോടും തന്നെ പ്രവാട് നിലകളും വിലകളും ഒക്കെയും പാലിച്ചിരിക്കുന്നതായ ഈ പരവ
രോഗാതുരമായിരിക്കുന്ന മഹാമനസ്സും മഹാശരീരവും ആദ്യം അല്ലേ, ആ രോഗാതുരകാരണമായിരിക്കുന്നതായ അനുഭവങ്ങളെല്ലാം അനുഭവിക്കൊണ്ട് രോഗശാന്തി പ്രധാനമായിരിക്കുന്ന മഹാവിഷ്ണു എത്തിരിക്കുന്ന മഹാതൈലത്തെ കാംക്ഷിക്കുന്നുണ്ടോ? ഇതനുഭവിച്ചുകൊണ്ട് അനുഭവത്തെങ്കിലും നിങ്ങളുടെ ആഗ്രഹമേ ഉണ്ടെങ്കിൽ വിതാപുരമ്പടി എങ്ങനെയാണ് രൂക്ഷമ്പിമാരെ തയ്യാറായിക്കൊണ്ടോ? വൈദാരമുണ്ടോ? ഈ ആറ് മാസം കുടിയായിക്കൊണ്ടിരിക്കുന്ന മഹാപുണ്യമാണ് സാധ്യതോ അധ്യായപൂർവ്വം മഹിളയോ പത്രയോ ജയിച്ചിരിക്കുമോ ഇങ്ങനെ എല്ലാവരും ക്ഷേമിച്ചെടുത്തു ഒരു തടവീട്ടാണോ ആണോ എല്ലാവരും അറിവുണ്ടോ? ഈ എല്ലാമേ ായ
പലരും മുമ്പാകെ ഈ സ്ഥലത്തിൽ ഭരണാൻ കൊടുത്തിരിക്കുന്ന പഞ്ചാപ്പാക്കാണെന്നൊക്കെ വേണം എന്റെ ഇടപെടൽ നവണാധാരമായിട്ടാണ്. വർഷങ്ങളായി പൊതുപെട്ടമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. കർമ്മങ്ങളെല്ലാം ചിലമെന്റേതായ കർമാനുഷ്ഠാനങ്ങളെല്ലാം ഒരു വർഷം കഴിഞ്ഞ് നിർബന്ധാധാരമായിട്ട് വല്ല ദോഷങ്ങളുണ്ടോ എന്ന് അറിഞ്ഞിട്ടുണ്ടോ? പ്രതിരാശങ്ങളെല്ലാം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇതിലേക്ക് കാലം അല്ലേ നിങ്ങൾ നിരീക്ഷിച്ചതായ ഞാൻ നേരത്തെ ചൊല്ലിക്കേണ്ടതുപോലെ അകമയുള്ളതായ ആ രാഗദ്വേഷങ്ങളെ കൊണ്ട് അല്ലെ എന്നതായ അങ്ങനെ ഊപ്പ് മീനുമില്ലാണ്ട് ഒരുപാട് അല്ലെ മൂന്നാല് വർഷങ്ങൾ അങ്ങനെ അല്ലെ കിടന്നിട്ടുണ്ട്. ഉള്ളതെല്ലാം നിങ്ങൾ പൂർണ്ണമായിട്ട് കേട്ടിട്ടുണ്ടോ? ഇതങ്ങളെ ഇന്നത്തെ ദിവസം അല്ലെ നമ്മൾക്ക് ഇങ്ങനെ കുലം കുത്തി ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളാകുണ്ടായ അല്ലെ അല്ലെ ഞാൻ എന്റേതായ പൊളിംഭൂത്തത്തിക്ക് ഒരു മൊഴി ചൊല്ലിക്കഴിച്ചു. എനിക്ക് എന്റേതായ വിശേഷങ്ങൾ നിങ്ങളുടേതായ അനുഭവങ്ങളെല്ലാം ചൊല്ലിക്കഴിക്കാൻ എന്റേതായ ആ ആസ്ഥാനം മുൻപെട്ടമായിട്ട് ഒരു നേരത്തെ മുന്നാഴിയിടത്ത് തരണമെന്ന് ഞാൻ ചൊല്ലിക്കഴിച്ചു. അതിന് നല്ല മുഖം കൊടുക്കുന്നുണ്ടോ? അതിൽ പറഞ്ഞു മനസ്സിലായി എന്റെ കൊള്ളിമുഹൂർത്തത്തെങ്കിലും ശേഷമുള്ള അനുഭവത്തെങ്കിലും എന്റേതായ ആ ആലയം മുൻപെട്ടമാണ് അല്ലെ ഒരുപാട് വർഷങ്ങളായാലും വിനസ്ഥാന പ്രവർത്തനങ്ങളെ കഴിഞ്ഞിട്ട് ഭഗവാനെ അവിടെ വെച്ച് കണ്ടിട്ട് അല്ലെ ഒരുപാട് വർഷങ്ങളായി എത്ര വർഷമായി അപ്പോഴേ 9-ാമത്തെ വർഷം നവങ്ങളായിട്ട് വരുന്ന വർഷം ഭഗവാന് ഒരു മുന്നാഴി അവിടെ വെച്ചിട്ടുണ്ട്. മേൽപോലമായിട്ട് മുന്നാഴ്ചയ്ക്ക് വരട്ടുണ്ട്.
ഞാനത് ചൊല്ലിയിട്ടില്ലേ? ഭക്ത സംരസമാണല്ലോ അന്ന് പറഞ്ഞത്. അതേ, ഞാനിപ്പോഴും ചൊല്ലുന്നത് നവ വർഷം, അതായത് ഒമ്പതാമത്തെ വർഷം തരാൻ പറ്റുമോ? എന്റേതായി മൂത്തത്തിന് മുൻവട്ടമായിട്ട് പറഞ്ഞു അല്ലേ, ദിനമാസം 10 മുൻവട്ടമായിട്ട് പറഞ്ഞു. അപ്പോഴേ എല്ലാ അനുഭവങ്ങളും നിങ്ങൾക്ക് കരയാനും പറയാനും ഉണ്ടാകുന്നു. എനിക്ക് നിങ്ങളെ ദ്വേഷിക്കാനുണ്ടാകാം അല്ലേ, തല്ലി പഠിപ്പിക്കാനുണ്ടാകാം, താനേ പഠിപ്പിക്കാനുണ്ടാവാം. അതൊന്നും ഈ ദേശത്തിന് മുമ്പട്ടം വട്ടിക്ക് വേണ്ട. നമ്മളെല്ലാം കുറവായിരുന്നാണ് അല്ലേ, വെറുതെ കീറിക്കാശി നമുക്ക് കാര്യമില്ല കേട്ടോ. ഗുരുവന്റെ മനസ്സെങ്കിലും ഞാൻ പറയുന്നത് ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അത് മാത്രമല്ലേ ഞാൻ പറഞ്ഞത്, അല്ലേ? അല്ലാതെ വെറുതെ ഞാൻ വായി തളിച്ചുകൊണ്ട് കാര്യമുണ്ടോന്നുണ്ട്? ഭഗവാൻ വെട്ടൊന്നും ചൊല്ലുന്നില്ല. ഞാൻ അല്ലേ അക്കമായിട്ട് ഞാൻ ചൊല്ലിക്കഴിക്കാം. ഒമ്പതാം സംവത്സരം ബ്രഹ്മകർഷം കഴിഞ്ഞ് ഒമ്പതാം സംവത്സരം ഭഗവാൻ എന്ന ഉറവിടാധാരമായിട്ട് ഒരു മുന്നാണി അത് ഈ മാസം 10 നിലയ്ക്കുണ്ടായ അല്ലെ ആയോധനം ചെയ്യുന്നതിന് മുൻപട്ടമായിട്ട് തന്നെ ബ്രഹ്മകലശം കഴിഞ്ഞ 9 വർഷം. നിങ്ങൾ 10 വർഷമല്ലേ എന്നോട് പറഞ്ഞത്, 10 സംവത്സരം. പക്ഷെ ഞാൻ അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് നവത്തെയല്ലേ പ്രധാനം ദശത്തിന് അല്ലേ. ഭഗവാന്റെ അവതാരം ദശമാണെങ്കിലും നവം എന്ന് പറഞ്ഞാൽ അല്ലേ മഹാദേവി നിരക്കുന്നതായ അല്ലേ മഹാദേവി നിരക്കുന്നതായ അനുഭവത്തിങ്ങളതായ അനുഭവങ്ങളാണ്. അതും നിങ്ങൾക്ക് വിശേഷമായിട്ട് ചെയ്യാം. നവരാത്രി നാളെങ്കിലും ചെയ്യാം അല്ലേ, 9 നവരാത്രി നാളിൽ തന്നെ അവിടെയും ചെയ്യാം. അത് ഏറ്റവും തൃപ്തമാണ് ഭഗവാൻ. എനക്ക് ഇച്ഛ, എനക്ക് നിങ്ങള് ഞാനും തന്നെ ഞാനിത് തല്ലി പഠിപ്പിക്കുന്നു. അനേകം ചൊല്ലിയിട്ട് ഭഗവാൻ എന്തിനും വെറുതെ കാലവളം നിങ്ങളെല്ലാം നിദ്രയെല്ലാം കിട്ടി കാത്തിരിക്കുന്ന സമയമല്ലേ ഭഗവാൻ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കും. ഭഗവാൻ പറഞ്ഞു, എനക്ക് വേണം ഒരു മൂന്നാറ്. എന്തിനാണ് നമ്മുടെ കലക്കല്ലൊന്നും തെളിയണം? ചെറിയ കലക്ക് ഇനിയും ബാക്കിയിട്ട് ആ കലക്കല്ലൊന്നും തെളിയട്ടെ. ഞാനോ നീയോ ഒന്ന് കരുതുന്നവരുമുണ്ട് അല്ലെ, ഭഗവാനെ പരീക്ഷിക്കുന്നവരുണ്ട് അല്ലെ. അവിടെ പരീക്ഷിക്കുന്നവർക്കെല്ലാം അല്പാൽപ്പം അഗ്നി വർഷിച്ചിട്ടുണ്ട് അല്ലേ അല്ലേ. പരീക്ഷിക്കുന്നവർക്കെല്ലാം അല്പാൽപ്പം അല്ലെ വന്യ നിരക്കുന്ന അനുഭവത്തെങ്കിലും ഒക്കെയും വർഷിച്ചവരുണ്ട് ഈ ദേശത്തിലാണ്. ഏതായാലും ഇങ്ങനെ കുലതിരവാടൻ താപരസുകുമാരെ ഇങ്ങനെ തറവാടം നിരക്കുന്ന അനുഭവത്തെങ്കിലെല്ലാം കൈയെടുത്തിട്ട് വരുന്ന അനുഭവങ്ങളൊക്കെ പുരുദ്ധാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞില്ലേ? എല്ലാവരും നിരക്ക് തറവാടം നിരക്കുന്ന നിങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത് ഈ വിശ്വാസമാണ്. നിങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത് നിങ്ങളുടെ ആ കർമ്മ ഫലമാണ്. അതിനാണ് ഭഗവാൻ ഉള്ളത്. അതെ, നിങ്ങളുടെ 10 മുമ്പട്ടം നിങ്ങളെ ഉപേക്ഷിക്കാനല്ല ഭഗവാൻ. അല്ലെ, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കും. ഉറക്കം നടിക്കുന്നവരെ വിളിച്ചുണർത്താൻ സാധ്യമാവില്ല അല്ലേ. ഉറക്കം നടിക്കുന്നവരെ നമ്മൾക്ക് എത്ര വിളിച്ചാലും അവരടി, പക്ഷെ ഉറങ്ങുന്നവരെ വിളിച്ചാൽ നിങ്ങൾ ഉറക്കം നടിക്കുന്നവരാവരുത്. ഉറങ്ങുന്നവരാ ഉറക്കം നടിക്കുന്നവരാവരും നിങ്ങൾ ആരും ഉറങ്ങുന്നവരാണ്. ഉറങ്ങുന്ന നിങ്ങളെ വിളിച്ചുണർത്താൻ ഭഗവാൻ കഴിയും, പക്ഷെ ഉറക്കം നടിക്കുന്ന നിങ്ങളെ ഈ വിളിച്ചുണർത്താൻ ഈ ഭഗവാൻ എന്നല്ല ഈ ബ്രഹ്മാണ്ടത്തിനതായ മഹാശക്തി പോലും സാധ്യം. അത് നിങ്ങൾ ആചരിക്കുക. ഭഗവാൻ നോക്കട്ടെ, ഈ ലക്ഷണം നോക്കട്ടെ. രാമാരെ എവരോടും തന്നെ ബോധ്യമായില്ലേ എല്ലാവരും? ബോധ്യമായിട്ടാവുമല്ലോ ഭഗവാൻ ചൊല്ലിയതിലും ബോധ്യമായല്ല. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടേതായ പ്രാർത്ഥന അത് നമ്മൾ അഭയമായിട്ടോ സ്വർണമായിട്ടോ വരട്ടെ, അമൂർത്തമായിരിക്കുന്നതായ അഭംഗിയായിട്ടോ വരട്ടെ. ഇതായ സുബ്രഹ്മണ്യ സ്വാമിയും വിശ്വദേവനും ഇരുവർഭൂതങ്ങളും അല്ലെ ജനതാദേവി എന്നിരിക്കുന്ന ശക്തി ആലിംഗേശ്വരൻ ഏഴുനാട് ദൈവം ഗുരുഭൂതം കൽപ്പിച്ച പോലെ എന്റെ അറിയപ്പൻ നിലവരുത്തിക്കൽ എന്റെ അറിയപ്പാഹ ദേവന്റെ അല്പമെങ്കിലും നിങ്ങളുടെ ആ മനസ്സിലേക്ക് ഞാൻ ചൊല്ലിയിൽ എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചേട്ടൻ നിങ്ങൾ പത്രപ്രവേശിക്കോ നിങ്ങളെ ഇച്ഛ കൊണ്ടോ പത്രപ്രവേശം ആവശ്യമില്ല എങ്കിലും നിങ്ങളുടെ ഒരു സംശയം നീക്കാം അല്ലേ, സംശയ ദൂരീകരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പത്രപ്രവേശം നിൽക്കുക. ശേഷം നവരാത്രിയാണല്ലോ, അല്ല അതിന് മുട്ടമാട്ടെ, എന്തിനും ഏതിനും എന്റെ അല്ലെ അഗ്നി മുഹൂർത്തത്തിന് പുള്ളി കൊത്തുന്നതിന് മുമ്പ് പുള്ളി കൊത്തി കഴിഞ്ഞാൽ അവിടുത്തെ ഭണ്ഡാരം പറ്റൊന്ന് ചെയ്യാൻ പറ്റും. അത് ചിന്തിക്കാം കേട്ടോ, എല്ലാവരോടും തന്നെ എവരോട് തന്നെ മേലെ അകമിയാണെങ്കിലും അകമിയുള്ളവനാണ് ഈ നാരായണ ഭാഗം ചേർക്കട്ടെ. Thank you.